ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് വാട്ടർ ഹീറ്റർ പിടിപ്പിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്. നിലവിൽ ഞാൻ വാട്ടർ ഹീറ്റർ പിടിപ്പിക്കുന്ന ഒരുപാട് വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ 10 ലിറ്ററിൻ്റെ വാട്ടർ ഹീറ്ററാണ്. അപ്പോൾ ഈ വാട്ടർ ഹീറ്ററിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു NRV അതിൻ്റെ ബാങ്കർ ബോൾട്ടും വരുന്നുണ്ട്. NRV എവിടെ കൊടുക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇന്നിലാണ് കൊടുക്കേണ്ടത്, ഒരിക്കലും ഔട്ടിൽ കൊടുക്കരുത്. എല്ലാവർക്കും അറിയുന്നതാണ്. അതിൻ്റെ കൂടെ 2 ആങ്കർ ബോൾട്ടാണ് കമ്പനി കൊടുക്കുന്നത് കേട്ടോ, സാധാരണ സ്ക്രൂ അല്ല. ആങ്കർ ബോൾട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക വാട്ടർ ലെവൽ ചെയ്തിട്ട്. അതേപോലെ തന്നെ എപ്പോഴും നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് കണക്ഷൻ ട്യൂബ് എത്തുന്നുണ്ടോ നോക്കിയിട്ട് വേണം ആങ്കർ ബോൾട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവം ബോൾട്ട് അടിച്ചാൽ പിന്നെ രണ്ടാമത് മാറ്റേണ്ടി വരും. നല്ല രീതിക്ക് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ NRV ഞാൻ പറഞ്ഞ പോലെ ഇന്നിൽ കൊടുക്കുക. അത് NRV എന്തിനാണ് കൊടുക്കുന്നത് വെച്ചാൽ പഴയ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ വെള്ളം ചിലപ്പോൾ റിട്ടേൺ ഇറങ്ങിക്കഴിഞ്ഞാൽ പൈപ്പൊക്കെ ഡാമേജ് ആവും. പുതിയ ബാത്റൂമിലൊക്കെ CPVC പൈപ്പാണല്ലോ ഇടാറ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.